Ram Hare Rama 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 Hare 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 Krishna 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 Hare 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 Ram Hare Rama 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 Hare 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 Krishna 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 Hare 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 Ram Rama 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 Hare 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 Krishna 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 Hare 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 Ram Rama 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 Hare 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 Krishna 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 Hare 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 Ram Rama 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 Hare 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 Krishna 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 Hare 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 Ram Rama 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 Hare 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 Krishna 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 Hare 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 Ram Rama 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 Hare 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 Krishna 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 Hare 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 Ram Rama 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 Hare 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 Krishna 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 Hare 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 Ram Rama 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 Hare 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 Krishna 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 Hare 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 Ram Rama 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 Hare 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 Krishna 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 Hare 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 Ram Rama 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 Hare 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 Krishna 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 Hare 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 Ram Rama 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 Hare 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 Krishna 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 Hare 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 Ram Rama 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 Hare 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 Krishna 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 Hare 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 Ram Rama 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 Hare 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 Krishna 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 Hare Ram Rama Rama Hare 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 Krishna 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 Hare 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 Ram Rama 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 Hare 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 Krishna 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 Hare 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 Ram Rama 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 Hare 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 Krishna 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 Hare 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 Ram Rama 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 Hare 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 Krishna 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 Hare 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 Ram Rama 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 Hare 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 Krishna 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 Hare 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 Ram Rama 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 Hare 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 Krishna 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 Hare Ram Rama Rama Hare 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 Krishna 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 Hare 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 Krishna Daji Pranam. Hare Krishna Daji Hare Krishna. Pranamam Mataji. Krishna Mataji Pranamam. Hare Mataji. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Tipratasya Jnananjana Shalakaya Chakshurinmilitam Yena Tasmai Shri Gurave Namo Vishnu Padaya Krishna Prasthaya Bhutale Srimate Bhaktivedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Nigama Kalpatarorgalidam Phalam Sukhamukhamrita Drava Samyudam Vipata Bhagavatam Rasamalaya Muhuraho Rasiga Puviphavugaha Narayanam Namaskrityam Naram Chaiva Narottamam Devim Saraswatim Vyasam Tato Jayamudire Nashtaprayeshu Bhadreshu Nityam Bhagavata Sevaya Bhagavate Uttama Sloke Bhaktir Bhavati Naishtagi Krishnaya Vasudevaya Devaki Nandanaya Cha Nanda Gopa Kumaraya Govindaya Namo Namah Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Sri Sri Radha Govinda Nagurinde Hare Krishna Mataji, Hare Krishna, Pranam Mataji, Hare Krishna. Hare Krishna എല്ലാവർക്കും മൂന്നാമത്തെ സ്കന്ധം 16ാമത്തെ അധ്യായത്തില് പരീക്ഷത്ത് കലിയുഗത്തെ എങ്ങനെ സ്വീകരിച്ചു എന്നുള്ള അധ്യായത്തിലെ 19ാമത്തെ ശ്ലോകം അല്ലെ 19ാമത്തെ ശ്ലോകം നമ്മൾ കണ്ടു 19ഉം 20ഉം 20ാമത്തെ നിശ്ചയമായും പ്രീതിപ്പെട്ടിട്ടുണ്ട്. അതെ 20ാമത്തെ. അപ്പൊ നമ്മൾ അതിൽ എന്താ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത് കലിയുഗത്തെ എങ്ങനെ സ്വീകരിച്ചു എന്നുള്ളതില്. അപ്പൊ ധർമ്മരാജാവ് ധർമ്മത്തിന്റെ വ്യക്തിരൂപമായിട്ടാണ് ധർമ്മരാജാവിനെ പറയുന്നത്. ആ വ്യക്തിരൂപമായിട്ട് ധർമ്മരാജാവ് കാളയുടെ രൂപത്തില് ഒരു അലസാഗമനം നടത്തിയപ്പോ അവിടെ ആര് ദുഃഖിതരായിട്ട് ഇരിക്കുന്നതാണ് കണ്ടുമുട്ടുന്നത്? ഭൂമിദേവി അല്ലെ. ഭൂമിദേവിയുടെ രൂപത്തിലായിരുന്നു, പശുവിന്റെ രൂപത്തിലായിരുന്നു ഭൂമിദേവിയെ കണ്ടുമുട്ടുന്നത്. അങ്ങനെ ആ ഭൂമിദേവിയോട് ധർമ്മരാജാവ് ചോദിക്കുന്നതാണ് 19ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. എന്താണ്? ഭൂമിദേവിയോട് ചോദിക്കുകയാണ്, ആരോഗ്യവതിയല്ലേ, എന്തുകൊണ്ടാണ് ദുഃഖാകുലനായിട്ട് കാണപ്പെടുന്നത്, എന്തുകൊണ്ടാണ് മുഖം ഇരുണ്ടിരിക്കുന്നതായിട്ട് കാണപ്പെടുന്നല്ലോ, എന്തെങ്കിലും ആന്തരിക രോഗത്താൽ ക്ലേശിക്കുന്നുണ്ടോ, അതല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധുവിനെ കുറിച്ച് ചിന്തിക്കുകയാണോ എന്നൊക്കെയാണ് ആര് ചോദിക്കുന്നത്? ധർമ്മരാജാവ് ഭൂമിദേവിയോട് ചോദിക്കുന്നത്. പിന്നെ പറഞ്ഞത് ശക്തി, സദാചാരം എന്നിവ കലിയുഗത്തിലെ ക്രമേണ കുറഞ്ഞു വരുന്നു.
ധർമ്മരാജാവിന്റെ അവസ്ഥയെ കുറിച്ച് പറഞ്ഞത് എങ്ങനെയാണ് പറഞ്ഞത്? 3 കാലുകളും നഷ്ടപ്പെട്ട് ഞാൻ ഒറ്റക്കാലിൽ നിൽക്കുകയാണെന്നാ പറഞ്ഞത്. ആ 3 കാലുകൾ ധർമ്മത്തിന്റെ 4 തൂണുകളില് 3 നഷ്ടപ്പെട്ട് ഒറ്റക്കാലിൽ നിൽക്കുകയാണെന്ന് പറഞ്ഞത്. ധാർമ്മിക തത്വങ്ങൾ 4 3 നഷ്ടപ്പെട്ടിരിക്കുന്നു. അതായിട്ടാണ് പറഞ്ഞത്. അങ്ങനെ പ്രതിരൂപമായിട്ട് ആണ് ആരെ പറയുന്നത്? ധർമ്മരാജാവിനോട് പറയുന്നത്. അപ്പൊ ചോദിക്കാൻ അത് കണ്ടിട്ടാണോ അതിന്റെ അവസ്ഥയെ കരുതിയിട്ടാണോ വിലപിക്കുന്നത്? പിന്നെ വേറെ എന്താ പറഞ്ഞത്? ഇനി മുതല്, കാരണം ഇപ്പൊ ഏത് യുഗാണ്? കലിയുഗത്തിൽ ഒരു ആശ്രയം ഭഗവാനെ തിരുനാമം ജപിച്ച് ഭഗവാനെ ആശ്രയിക്കുക. അതാണ് ഏറ്റവും വലിയ അനുയോജ്യ മാർഗം. അപ്പൊ ഇനി കലിയുഗം തുടങ്ങി. അപ്പൊ കലിയുഗത്തിലെ നിയമവിരുദ്ധരായിട്ടുള്ള മാംസാഹാരികളെല്ലാം ഭഗവതിയെ ചൂഷണം ചെയ്യുമെന്നുള്ള ഉത്കണ്ഠയാണോ? അതായത് ദേവിയുടെ ദുഃഖത്തിന് കാരണം എന്തൊക്കെയാണെന്നാണ് ഇവിടെ ചോദിക്കുന്നത്, ധർമ്മരാജാവ് ചോദിക്കുന്നത്. പിന്നെ യജ്ഞാനുഷ്ഠാനങ്ങളൊന്നും ഇല്ലാതെ യജ്ഞ ഭാഗമില്ലാത്തത് കൊണ്ടാണ് വിഷമിക്കുന്നത്, അല്ലെങ്കിൽ ക്ഷാമവും വരൾച്ചയും കൊണ്ടാണോ ക്ലേശിക്കുന്ന ജീവജാലങ്ങൾക്കായിട്ടാണോ ദുഃഖിക്കുന്നത് എന്നൊക്കെയാണ്. ആ ദുഃഖം എന്താണ് എന്നറിയാൻ വേണ്ടിട്ട് ഏക പരിഹാരം നാമജപയജ്ഞം. ഓക്കെ, ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയാണ് ചോദിക്കുകയാണ് ചോദിക്കുന്നതായിട്ടാണ് 20ാമത്തെ ശ്ലോകത്തിൽ നമ്മള് പറയുന്നത്. പിന്നെ വന്നിട്ട് ഇതിലെന്താ പറഞ്ഞത്? ക്ഷത്രിയരും 4 വർഗത്തിലുള്ളവരല്ല പറഞ്ഞത്. മനുഷ്യരുടെ തരംതിരിച്ചിരിക്കുന്ന വിശ്വാസികളായിട്ടുള്ള വൈഷ്ണവര്, ബ്രാഹ്മണരും വിശ്വാസികളാണ്, ക്ഷത്രിയരും വൈശ്യരും ഉണ്ട്. പിന്നെ അപ്പൊ അതില് മ്ലേച്ഛര്, പിന്നെ യവനർ, ഏറ്റവും ഒടുവിലാണ് ചണ്ടാലര് വരുന്നത് എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ നമുക്ക് പറഞ്ഞിട്ട് പിന്നെ എന്താ പറഞ്ഞ, കലിയുഗത്തിലെ സംസർഗത്തിന്റെ ഫലമായിട്ട് ഉറ്റ ബന്ധത്തിന്റെയും അടിസ്ഥാനത്തിൽ ഒരു വൈഷ്ണവൻ മ്ലേച്ഛപുത്രനും എന്തിരിക്കാം മ്ലേച്ഛനായിട്ട് മാറാനും സാധിക്കും. ചണ്ടാലന്റെ പുത്രൻ ബ്രാഹ്മണനേക്കാൾ ശ്രേഷ്ഠനായി തീരാനും സാധിക്കും. ഇതൊക്കെ കലിയുഗത്തില് കാണുന്ന കർമ്മബലം കൊണ്ട് നല്ലത് ചെയ്തു കഴിഞ്ഞാൽ നല്ലതായിട്ട് വരെ പറയല്ലേ, ഏത് ജന്മത്തിൽ പിറന്നാലും. ഇത്രയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതെത്ര ശരിയല്ലേ? ആയുസ്, കരുണ, ഓർമ്മശക്തി, സദതൊക്കെ കുറയുന്ന കലിയുഗത്തിൽ കുറഞ്ഞു വരുന്നു. എത്ര ശരിയല്ലേ? കലിയുഗത്തിന്റെ യജ്ഞാനുഷ്ഠാനങ്ങൾക്ക് ശക്തമായിട്ട് നിർദ്ദേശിച്ചിരിക്കുന്നു. ഇവിടെ പറഞ്ഞത് യുഗത്തിലെ ജനങ്ങൾ യാതൊരു വിധത്തിലുള്ള യജ്ഞങ്ങളും ചെയ്യുന്നില്ല, അനുഷ്ഠിക്കില്ല. ഇന്ദ്രിയാസ്വാദനത്തിൽ ലൗകികമായി വ്യാപൃതരായിരിക്കുന്നവർക്ക് യജ്ഞാനുഷ്ഠാനം അത്യന്താപേക്ഷിതമാണെങ്കിൽ തന്നെയും എന്ത് സംഭവിക്കും? ഈ സമൂഹം മ്ലേച്ഛരായിട്ടുള്ള ജനസമൂഹമാണ്. മ്ലേച്ഛർമാർ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ പറഞ്ഞു, മാംസഭോജികളായ മനുഷ്യരെയാണ് പൊതുവെ മ്ലേച്ഛരെന്ന് പറയുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അത്തരത്തിലുള്ള ജനങ്ങൾ ഇന്ദ്രിയാസ്വാദനത്തിൽ ലൗകികമായ വ്യാപൃതരായുന്നവർക്ക് യജ്ഞാനുഷ്ഠാനം അത്യന്താപേക്ഷിതമാണെങ്കിൽ തന്നെയും ഇതിന് പ്രാധാന്യം കൽപ്പിക്കുന്നില്ല ആരും തന്നെ. ഭഗവത്ഗീതയിൽ യജ്ഞാനുഷ്ഠാനങ്ങൾക്ക് ശക്തമായിട്ട് നിർദ്ദേശിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത് അല്ലെ. ശ്ലോകം 20. ഓം നമോ ഭഗവതേ വാസുദേവായ. പാദേർനൂന്യം ചോദ്യസ്മൈകപാദം ആത്മാനം വാകുശലൈ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പാദേർന്യൂനം ശോചസി മൈകപാദം ആത്മാനം വാ വൃഷലൈർഭോഷ്യമാണം. ആഹോ സുരാദീൻ ഹൃദയജ്ഞ ഭാഗാൻ പ്രജാ ഉദാസീന്മഖവത്യ വർഷതി. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പറഞ്ഞതാ മാതാജി എന്റെ
ഞാൻ കൊറേ ഭാഗം പറഞ്ഞതാ ഭാവാർത്ഥം. ദേവന്മാരെ യജ്ഞങ്ങളിലൂടെ നിശ്ചയമായും പ്രീതിപ്പെടുത്തേണ്ടതാണ്. അതുവരെ പറഞ്ഞു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇപ്പൊ പറഞ്ഞു വന്നത് 20ാമത്തെ ശ്ലോകത്തിലാണ് നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിലാണ് ഇപ്പൊ നമ്മൾ ഈ മാംസഭോജ്യത്തെ കുറിച്ച് പറഞ്ഞതും പിന്നെ 4 വേദങ്ങളായിട്ട് തിരിച്ചിട്ടുള്ളതും പിന്നെന്താണ് നമ്മള് ആരെ പ്രീതിപ്പെടുത്തുന്നതിനെ കുറിച്ച് പറഞ്ഞു, ദേവന്മാരെ പ്രീതിപ്പെടുത്തുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞില്ലേ. അഗ്നിക്ക് സമർപ്പിക്കുന്നതോടെ സൂര്യദേവൻ പ്രസന്നനാകുന്നു. സൂര്യദേവൻ പ്രസന്നനാവണെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ഭാഗത്തില് നമുക്ക് പറയാനുള്ളത് നാം മുമ്പ് നിരവധി തവണ പറഞ്ഞിട്ടുള്ളത് പോലെ ഈ ഭൗതിക ലോകം ഒരു തരത്തിലുള്ള കാരാഗൃഹമാകുന്നു. കാരാഗൃഹത്തെ ഉചിതമായ രീതിയിൽ പരിപാലിക്കുന്ന ഭഗവത് സേവകരാണ് ദേവന്മാർ. നാസ്തികരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വിപ്ലവകാരികളായ ജീവസത്തുകൾ ക്രമേണ ഭഗവാന്റെ പരമശക്തിയുടെ നേർക്ക് തിരിയുന്നത് കാണാൻ ഈ ദേവന്മാർ ആഗ്രഹിക്കുന്നു. ആകയാലാണ് ശാസ്ത്രങ്ങൾ ഈ യജ്ഞാനുഷ്ഠാന പദ്ധതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ പറയുന്നത് നാം മുമ്പ് പലതവണ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ ഭൗതിക ലോകം എന്ന് പറയുന്നത് എന്താണ്? കാരാഗൃഹമാണ്. ആ കാരാഗൃഹത്തെ ഉചിതമായ രീതിയിൽ പരിപാലിക്കുന്ന ഭഗവത് സേവകരാണ് ആര്? ദേവന്മാരെന്ന് പറയുന്നത്. നാസ്തികരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വിപ്ലവകാരികളായ ജീവസത്തുകൾ ക്രമേണ ഭഗവാന്റെ പരമശക്തിയുടെ നേർക്ക് തിരിയുന്നത് കാണാൻ ഈ ദേവന്മാർ ആഗ്രഹിക്കുന്നു. ആകയാലാണ് ശാസ്ത്രങ്ങൾ ഈ യജ്ഞാനുഷ്ഠാന പദ്ധതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇവിടെ ഭൗതിക ലോകം കാരാഗൃഹമാണ്. ആ ഭൗതിക ലോകത്തിന്റെ നിയന്ത്രണം ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? ഭഗവാൻ ഈ ദേവന്മാരെയൊക്കെയാണ്. ആ ഭൗതിക ലോകത്ത് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത് ദേവന്മാരാണ്. അതാണ് അവർക്ക് നിയോഗിക്കപ്പെട്ട ഉത്തരവാദിത്തം എന്ന് പറയുന്നത് തന്നെ. അപ്പോ ഉചിതമായ രീതിയിൽ ഇതിനെ പരിപാലിക്കുന്ന ഭഗവാന്റെ സേവകരാണ് ദേവന്മാരും. നാസ്തികരായിട്ടുള്ള ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ജീവാത്മാക്കള് ഭഗവാന്റെ പരമശക്തിയുടെ നേർക്ക് തിരിയുന്നത് കാണാൻ ഈ ദേവന്മാർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ ശാസ്ത്രങ്ങളിലെ യജ്ഞാനുഷ്ഠാന പദ്ധതികളൊക്കെ നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ യജ്ഞാനുഷ്ഠാന പദ്ധതികളൊക്കെ നിർദ്ദേശിച്ചിരിക്കുന്നത് എന്താണ്? എല്ലാവരും ആരെ കുറിച്ച് ചിന്തിക്കാനാണ്? ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ടിയാണ്. നമ്മളെക്കാളും മുകളിൽ ഒരു സത്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് നമ്മള് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതികളെല്ലാം നിർദ്ദേശിച്ചിരിക്കുന്നത്. ഭൗതികവാദികൾ കഠിന പ്രയത്നം ചെയ്ത് കാമ്യകർമ്മ ഫലങ്ങളെ ഇന്ദ്രിയാസ്വാദനത്തിനായി ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ജീവിതത്തിന്റെ ഓരോ അടിയിലും അവർ നിരവധി തരത്തിലുള്ള പാപങ്ങൾ ചെയ്യുന്നു. അപ്പൊ ഭൗതികവാദികള് കഠിന പ്രയത്നം ചെയ്തുകൊണ്ട് കാമ്യകർമ്മത്തിന്റെ ഫലങ്ങള് ഇന്ദ്രിയാസ്വാദനത്തിനായി ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു. ഭൗതികവാദികൾ എന്ത് ചെയ്യുന്നു? കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നു, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നു. ആ കർമ്മത്തിന്റെ ഫലം ആസ്വദിക്കാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ജീവിതത്തിന്റെ ഓരോ അടിയിലും അവർ നിരവധി തരത്തിലുള്ള പാപങ്ങൾ ചെയ്യുന്നു. അങ്ങനെ ജീവിതത്തിൽ പലതരത്തിലുള്ള ഓരോ അടിവെപ്പിലും എന്ന് പറയാം, ഓരോ ഇതിലും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അവര് പലതരത്തിലുള്ള പാപങ്ങള് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ബോധപൂർവം ഏർപ്പെടുന്നവർ എല്ലാവിധ പാപപുണ്യങ്ങൾക്കും അതീതരാണ്. ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ബോധപൂർവം ഏർപ്പെടുന്നവരാണെങ്കിലോ എല്ലാ തരത്തിലുള്ള പാപപുണ്യങ്ങൾക്കും അതീതരാണ് അവർ. അവരുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ കളങ്കങ്ങളിൽ നിന്നും മുക്തമാണ്. അവരുടെ അവരുടെ എല്ലാ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ കളങ്കങ്ങളിൽ നിന്നും മുക്തമാണ്. എങ്ങനെയുള്ളവരെയാണ് പറയുന്നത്? ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ബോധപൂർവം ഏർപ്പെടുന്നവർ, എല്ലാവിധ പാപപുണ്യങ്ങൾക്കും അതീതരായിട്ടുള്ളവര്, അത്തരത്തിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. ശുദ്ധ ഭക്തന്മാരെ കുറിച്ചാണ് പറയുന്നത്. അവർ ഈ ത്രിഗുണങ്ങളുടെ കളങ്കങ്ങളിൽ നിന്നും മുക്തമാണ്. ഭക്തന്റെ ജീവിതം തന്നെ യജ്ഞത്തിന്റെ പ്രതിരൂപമാകയാൽ ഭക്തർക്ക് നിർദ്ദിഷ്ടമായ യജ്ഞാനുഷ്ഠാനങ്ങളുടെ ആവശ്യമില്ല. അപ്പൊ ഭക്തൻ
ഭക്തന്റെ ജീവിതം തന്നെ എന്താണ്? യജ്ഞത്തിന്റെ പ്രതിരൂപമാണ്. അപ്പൊ പിന്നെ അവർക്ക് വേറെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, യജ്ഞാനുഷ്ഠാനങ്ങളുടെ ആവശ്യം അവിടെ വരുന്നില്ല. എന്നാൽ ഇന്ദ്രിയാസ്വാദനത്തിനായി കാമ്യകർമ്മങ്ങളിൽ നിരതരായവർ നിശ്ചയമായും നിർദ്ദിഷ്ട യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം. പക്ഷെ ഇന്ദ്രിയാസ്വാദനത്തിനായിട്ട് കാമ്യകർമ്മങ്ങൾ ചെയ്തിരിക്കുന്നവര്, കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നവരാണ് കാമ്യകർമ്മികൾ. അങ്ങനെ കാമ്യകർമ്മം ചെയ്യുന്നവര് അവർ അതിന് നിരതരായിട്ടുള്ള നിശ്ചയമായിട്ടും എന്ത് ചെയ്യണം? നിർദ്ദിഷ്ട യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം. എന്തെന്നാൽ കാമ്യകർമ്മങ്ങൾ നിർവഹിക്കുന്നവർ ചെയ്തു കൂടുന്ന എല്ലാ പാപങ്ങളുടെയും പ്രത്യാഘാതങ്ങളിൽ നിന്ന് സ്വതന്ത്രരാകാനുള്ള ഏക മാർഗമാണത്. അപ്പൊ കാമ്യകർമ്മം ചെയ്യുന്നവർ എന്ത് ചെയ്തിരിക്കണം? നിർദ്ദിഷ്ട യജ്ഞങ്ങൾ, പറഞ്ഞിരിക്കുന്ന നിർദ്ദിഷ്ട യജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. കാരണം കാമ്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്തുണ്ടാവും? പുണ്യഫലവും പാപഫലവും ഒക്കെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ അതിൽ നിന്നും നമുക്ക് മോചനം നേടാനുള്ള ഒരു മാർഗമാണ് എന്ത്? ഇത്തരത്തിലുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളത്. യജ്ഞമാണ് സംഭരിച്ചു കൂടിയ പാപങ്ങളെ പ്രതിരോധിക്കുവാനുള്ള മാർഗം. അപ്പൊ എല്ലാത്തിന്റെയും യജ്ഞമാണ് എന്തിനുള്ളത്? സംഭരിച്ചു കൂട്ടിയ പാപങ്ങളെ പ്രതിരോധിക്കാനുള്ള മാർഗമാണ് എന്ത്? യജ്ഞങ്ങൾ. തടവ് പുള്ളികൾ അനുസരണയുള്ള പ്രജകളായി മാറുമ്പോൾ കാരാഗൃഹ അധികാരിക്ക് സംതൃപ്തി ഉണ്ടാകുന്നത് പോലെ ഇത്തരം യജ്ഞങ്ങൾ നിർവഹിക്കപ്പെടുമ്പോൾ ദേവന്മാർ സംതൃപ്തരാകുന്നു. അപ്പൊ തടവ് പുള്ളികൾ അനുസരണയുള്ള പ്രജകളായിട്ട് മാറുമ്പോൾ കാരാഗൃഹത്തിലുള്ളവർക്ക് സംതൃപ്തി ഉണ്ടാകും. അതുപോലെ തന്നെ യജ്ഞങ്ങൾ നിർവഹിക്കപ്പെടുമ്പോൾ ദേവന്മാരും സംതൃപ്തരാകുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു ആകട്ടെ സങ്കീർത്തന യജ്ഞമാണ് വിശേഷിപ്പിക്കപ്പെടുന്ന ഏറ്റവും ഏവർക്കും പങ്കെടുക്കാൻ കഴിയുന്നതും ഹരേ കൃഷ്ണ ജപമാകുന്ന ഒരേ ഒരു യജ്ഞം മാത്രമാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്രകാരം ഭക്തർക്കും കാമ്യകർമ്മികൾക്കും സങ്കീർത്തന യജ്ഞാനുഷ്ഠാനങ്ങളിൽ നിന്നും തുല്യ നേട്ടം കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിച്ചിരിക്കുന്നത് എന്താണ്? സങ്കീർത്തന യജ്ഞം. ഭഗവാന്റെ നാമം സങ്കീർത്തനം ചെയ്യാന്നുള്ളതാണ് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിച്ചിരിക്കുന്ന യജ്ഞം. അത് ഏവർക്കും ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് ജപമാകുന്ന ഒരേ ഒരു യജ്ഞം, ഹരേ കൃഷ്ണ ജപമാകുന്ന ഒരേ ഒരു യജ്ഞം മാത്രമാണ് നിർദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്ത് മാത്രമാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ വേണ്ടി മാത്രമാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്. അപ്രകാരം ഭക്തർക്കും കാമ്യകർമ്മികൾക്കും സങ്കീർത്തന യജ്ഞാനുഷ്ഠാനങ്ങളിൽ നിന്നും തുല്യ നേട്ടം കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്രകാരം എല്ലാവർക്കും ഒരേപോലെ തന്നെ അതിന്റെ ഫലം ലഭിക്കാനായിട്ട് സാധിക്കും. ഭക്തന്മാരായാലും കാമ്യകർമ്മികളായാലും എല്ലാവർക്കും എന്ത് സാധിക്കും? സങ്കീർത്തന യജ്ഞാനുഷ്ഠാനങ്ങളിൽ നിന്ന് തുല്യ നേട്ടം കൈവരിക്കാനായിട്ട് ഓരോരുത്തർക്കും സാധിക്കും. ഹരേ കൃഷ്ണ. ശ്ലോകം 21. അരക്ഷ്യമാണ സ്ത്രീയ ഉർവിപാലാൻ ശോചസ്യതോ പുരുഷാദൈവാർത്താൻ വാചം ദേവീം ബ്രഹ്മകുലേ കുകർമ്മണി അബ്രഹ്മണേ രാജകുലേ കുലാഗ്രാൻ അരക്ഷ്യമാണ സ്ത്രീയ ഉർവിപാലാൻ ശോചസ്യതോ പുരുഷാദൈവാർത്താൻ വാചം ദേവീം ബ്രഹ്മകുലേ കുകർമ്മണി അബ്രഹ്മണ്യോ രാജകുലേ കുലാഗ്രാൻ. ചൊല്ലാം. വാസുദേവായ അരക്ഷ്യമാണ് അരക്ഷിതമായ സ്ത്രീജനങ്ങൾ ഉർവി ഭൂമിയിൽ ബാലൻ ശോചസി ഭവതിക്ക് അനുതാപം ഉണ്ടാകുന്നു. അഥോ അത്തരത്തിൽ പുരുഷ ആദേ രാക്ഷസരാൽ ഇവ അതുപോലെ ആർത്താൻ അസന്തുഷ്ടരായവർ വാചം വാക്കുകൾക്ക് ദേവി ബ്രഹ്മകുലേ ബ്രാഹ്മണകുലത്തിൽ കുകർമ്മണി ധാർമ്മിക തത്വങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്നു. അബ്രഹ്മണ്യ സംസ്കാരത്തിന്
എതിരായ വ്യക്തികൾ രാജകുടുംബത്തിൽ അഗ്രാൻ കുലങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠം, അതായത് ബ്രാഹ്മണർ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം: ധാർമ്മിക ബോധമില്ലാത്ത വ്യക്തികളാൽ നിരാലംബരായി ഉപേക്ഷിച്ചു പോകപ്പെട്ട അസന്തുഷ്ടരായ സ്ത്രീകളെയും കുട്ടികളെയും കരുതി ഭവതി ഖേദിക്കുകയാണ്. അപ്പൊ ഇനിയും ധർമ്മരാജൻ ചോദിക്കാണ് ഭൂമിദേവിയോട്. ഇനി എന്താ ചോദിക്കുന്നത്? ധാർമ്മിക ബോധമില്ലാത്ത വ്യക്തികളാൽ നിരാലംബരായി ഉപേക്ഷിച്ചു പോകപ്പെട്ട അസന്തുഷ്ടരായ സ്ത്രീകളെ കുറിച്ചും കുട്ടികളെ കുറിച്ചും ആണോ ഭവതി ഖേദിക്കുന്നത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അഥവാ ധാർമ്മിക തത്വങ്ങൾക്കെതിരായ പ്രവർത്തികൾക്ക് അടിമകളായ ബ്രാഹ്മണരാൽ വിദ്യാദേവത കൈകാര്യം ചെയ്യപ്പെടുന്നതിനാലാണോ ഭവതി അസന്തുഷ്ടയായിരിക്കുന്നത്? പിന്നെന്താ പറഞ്ഞത്? ധാർമ്മിക തത്വങ്ങൾക്കെതിരായിട്ടുള്ള പ്രവർത്തികൾക്ക് അടിമകളായിട്ടുള്ള ബ്രാഹ്മണരാൽ വിദ്യാദേവത കൈകാര്യം ചെയ്യപ്പെടുന്നതിനാലാണോ ഭവതി അസന്തുഷ്ടനായിരിക്കുന്നതെന്ന് ചോദിക്കാണ്. അതോ ബ്രാഹ്മണീയ സംസ്കാരത്തെ ആദരിക്കാത്ത രാജവംശങ്ങളുടെ കീഴിൽ ബ്രാഹ്മണർ അഭയം പ്രാപിച്ചിരിക്കുന്നത് കണ്ടിട്ടാണോ ഭവതി വിഷമിപ്പിക്കുന്നത്? മൂന്നാമത് പിന്നെയും ചോദിക്കുന്നത് എന്താണ്? ബ്രാഹ്മണീയ സംസ്കാരത്തെ ആദരിക്കാത്ത രാജവംശങ്ങളുടെ കീഴില് ബ്രാഹ്മണർ അഭയം പ്രാപിച്ചിരിക്കുന്നത് കണ്ടിട്ടാണോ ഭഗവതി വിഷമിക്കുന്നത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. കലിയുഗത്തിൽ സ്ത്രീകളും കുട്ടികളും ബ്രാഹ്മണർ, ഗോക്കൾ എന്നിവരോടൊപ്പം തീർത്തും അവഗണിക്കപ്പെടുകയും അരക്ഷിതരായി ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യും. ഈ യുഗത്തിൽ സ്ത്രീകളുമായുള്ള അവിഹിത ബന്ധം നിരവധി സ്ത്രീകളെയും കുട്ടികളെയും നിരാലംബരാക്കി തീർക്കും. സാഹചര്യവശാൽ സ്ത്രീകൾ പുരുഷന്റെ സംരക്ഷണത്തിൽ നിന്നും സ്വതന്ത്രരായി തീരാൻ ശ്രമിക്കും. വിവാഹം എന്നത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഔപചാരികമായ ഒരു ഉടമ്പടി മാത്രമായി നടക്കപ്പെടും. മിക്ക സന്ദർഭങ്ങളിലും കുട്ടികൾക്ക് ശരിയായ പരിരക്ഷണം ലഭിക്കുകയില്ല. പരമ്പരാഗതമായി ബ്രാഹ്മണർ ബുദ്ധിയുള്ളവരാകയാൽ ആധുനിക വിദ്യാഭ്യാസത്തിൽ ഉന്നത സ്ഥാനങ്ങൾ കരസ്ഥമാക്കാൻ അവർക്ക് കഴിയും. എന്നാൽ ശിഷ്ടാചാരപരവും ധാർമ്മികവുമായ തത്വങ്ങളുടെ കാര്യത്തിൽ അവർ അത്യന്തം അധിവദിച്ചവരായിരിക്കും. വിദ്യാഭ്യാസവും ദുസ്വഭാവവും സാധാരണയായി ഒന്നിച്ചു പോവുകയില്ല. എന്നാൽ കലിയുഗത്തിൽ അത്തരം കാര്യങ്ങൾ സമാന്തരമായി പ്രവർത്തിക്കും. ഇവിടെ എന്തൊക്കെയാ പറഞ്ഞത്? കലിയുഗം തുടങ്ങുന്നതിനേ മുന്നേ തന്നെ ഈ കലിയുഗത്തില് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് ഇപ്പൊ നമുക്കിവിടെ പറയാണ് അല്ലെ. ഇപ്പൊ കലിയുഗത്തിന്റെ അവസ്ഥകൾ എങ്ങനെയായിരിക്കും എന്നുള്ള. കലിയുഗത്തിൽ സ്ത്രീകളും കുട്ടികളും ബ്രാഹ്മണർ, ഗോക്കൾ എന്നിവരോടൊപ്പം തീർത്തും അവഗണിക്കപ്പെടുകയും അരക്ഷിതരായി ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യും. ആരും രക്ഷിക്കാനായിട്ട്, അവരെ സംരക്ഷിക്കാൻ ആളില്ലാതെ അവരൊക്കെ ഉപേക്ഷിക്കപ്പെടും. യുഗത്തിലെ സ്ത്രീകളുടെ അവിഹിത ബന്ധം നിരവധി സ്ത്രീകളെയും കുട്ടികളെയും നിരാലംബരാക്കി മാറ്റും. അതുപോലെ തന്നെ സാഹചര്യവശാൽ എന്താണ്? സ്ത്രീകൾ പുരുഷന്റെ സംരക്ഷണത്തിൽ നിന്നും സ്വതന്ത്രരായി തീരാനായിട്ട് ശ്രമിക്കും. സ്ത്രീകൾ എന്താ ആഗ്രഹിക്കുന്നില്ല? പുരുഷന്റെ സംരക്ഷണം ആഗ്രഹിക്കുന്നില്ല. അതിൽ നിന്ന് സ്വതന്ത്രരാകാനായിട്ട് ശ്രമിക്കും. വിവാഹം എന്നത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഔപചാരികമായ ഒരു ഉടമ്പടി മാത്രമായിട്ട് നടത്തപ്പെടും. മിക്ക സന്ദർഭങ്ങളിലും കുട്ടികൾക്ക് ശരിയായ പരിരക്ഷണം ലഭിക്കുകയില്ല. പരമ്പരാഗതമായിട്ട് ബ്രാഹ്മണ ബുദ്ധിയുള്ളവരായതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് സാധിക്കും? ഉന്നത സ്ഥാനങ്ങൾ കരസ്ഥമാക്കാൻ അവർക്ക് സാധിക്കും വിദ്യാഭ്യാസത്തില്. എന്നാൽ ശിഷ്ടാചാരപരവും ധാർമ്മികവുമായ തത്വങ്ങളുടെ കാര്യത്തിൽ അവർ എങ്ങനെയായിരിക്കും? ആചാരങ്ങളും ധാർമ്മിക തത്വങ്ങളുടെ കാര്യത്തിൽ അവര് അത്യന്തം അധപതിച്ചവരായി തീരുകയും ചെയ്യും. പിന്നെ വിദ്യാഭ്യാസവും ദുസ്വഭാവവും സാധാരണ ഒന്നിച്ചു പോവുകയില്ല. അപ്പൊ അതുകൊണ്ട് കലിയുഗത്തിൽ അത്തരം കാര്യങ്ങൾ സമാന്തരമായിട്ട് പ്രവർത്തിക്കും എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഭരണാധികാരികൾ എന്ന വർഗം തന്നെ വൈദിക ജ്ഞാനത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ അപലപിക്കുകയും മതേതരം എന്ന് വിളിക്കപ്പെടുന്ന രാജ്യം സ്ഥാപിക്കാൻ മുൻതൂക്കം കൊടുക്കുകയും ചെയ്യും. ഭരണാധികാരികൾ എന്ന് പറയുന്നവർ എന്താണ്? വൈദിക ജ്ഞാനത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ അപലപിക്കുന്നു. പിന്നെ മതേതരം എന്ന് വിളിക്കപ്പെടുന്ന രാജ്യം സ്ഥാപിക്കാനായിട്ട് മുൻതൂക്കം കൊടുക്കുകയും ചെയ്യും. എങ്ങനെയുള്ളവരെ കുറിച്ച് പറഞ്ഞതിവിടെ? ഭരണാധികാരികൾ എന്നുള്ള വർഗത്തിലുള്ളത്. വിദ്യാഭ്യാസ സമ്പന്നർ എന്ന് വിളിക്കപ്പെടുന്ന ബ്രാഹ്മണരെ അത്തരം തത്വദീക്ഷയില്ലാത്ത ഭരണാധികാരികൾ വിലയ്ക്ക് വാങ്ങുകയും ചെയ്യും. ധാർമ്മിക തത്വങ്ങളെ കുറിച്ചുള്ള നിരവധി ഗ്രന്ഥങ്ങളുടെ കർത്താവും ദാർശനികമായ വ്യക്തി പോലും ശാസ്ത്രങ്ങളിലെ സർവ ധർമ്മ സംഹിതകളെയും നിഷേധിക്കുന്ന ആ ഭരണകൂടത്തിന്റെ ഉന്നത പദവി സ്വീകരിച്ചേക്കാം.
വിശേഷിച്ചും ബ്രാഹ്മണരെ അത്തരം പദവികൾ സ്വീകരിക്കുന്നതിൽ നിന്നും വിലക്കിയിരിക്കുന്നു. പക്ഷേ ഈ കലിയുഗത്തിൽ അവർ അത്തരം പദവികൾ സ്വീകരിക്കുമെന്ന് മാത്രമല്ല, അത് എത്ര തന്നെ തരം താണതെങ്കിൽ പോലും അവർ അപ്രകാരം പ്രവർത്തിക്കും. മാനവ സമൂഹത്തിന്റെ സാമാന്യക്ഷേമത്തിന് ഹാനികരമായ ചില കലിയുഗ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. ഇവിടെ കലിയുഗത്തിന്റെ ലക്ഷണങ്ങളായിട്ടാണ് ഇതൊക്കെ പറയുന്നത്. ഇവിടെ പറയുന്നത് എന്താണ്? ധാർമ്മിക തത്വങ്ങളെ കുറിച്ച് നിരവധി ഗ്രന്ഥങ്ങളുടെ കർത്താവും ദാർശനികമായിട്ടുള്ള വ്യക്തിക്ക് പോലും എന്ത് സംഭവിക്കും? ശാസ്ത്രങ്ങളിലെ സർവധർമ്മ സംഹിതകളെയും നിഷേധിക്കുന്ന ആ ഭരണകൂടത്തിന്റെ പദവി സ്വീകരിക്കേണ്ടതായിട്ട് വരാം. വിശേഷിച്ചും ബ്രാഹ്മണരെ ഇതിൽ നിന്ന് വിലക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പദവികൾ സ്വീകരിക്കുന്നതെന്നും ബ്രാഹ്മണരെ വിലക്കിയിട്ടുണ്ട്. പക്ഷെ കലിയുഗത്തില് അവർ അത്തരത്തിലുള്ള പദവികള് സ്വീകരിക്കുന്നു. മാത്രമല്ല, അത് ഏത് തരം താണതാണ്, എത്ര തരം താണതാണെങ്കിൽ പോലും അവർ അപ്രകാരം പ്രവർത്തിക്കും. മാനവ സമൂഹത്തിന്റെ സാമാന്യക്ഷേമമായിട്ടുള്ള ഹാനികരമായ ചില കലിയുഗ ലക്ഷണങ്ങളാണ്. അപ്പൊ ഇതൊക്കെ എന്താണ്? കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം തന്നെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി വാസുദേവായ. ശ്ലോകം 22. കിം ക്ഷത്രബന്ധൂൻ കലിനോപസൃഷ്ടാൻ രാഷ്ട്രാണി വാ തൈരവരോപിതാനി ഇതസ്തതോ വാസനപാനവാസാൻ വ്യവായോന്മുഖ ജീവലോകം. കിം ക്ഷത്രബന്ധൂൻ കലിനോപസൃഷ്ടാൻ രാഷ്ട്രാണി വാ തൈരവരോപിതാനി ഇതസ്തതോ വാസനപാനവാസാൻ വ്യവായോന്മുഖ ജീവലോകം. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ രാഷ്ട്രാണി വാസൈരവരോപിതാനി വ്യവായോന്മുഖ ജീവലോകം. അതോ ക്ഷത്രബന്ധു യോഗ്യതയില്ലാത്ത ഭരണാധികാരികൾ കലിയുഗത്തിന്റെ പ്രഭാവത്താൽ ഉപസൃഷ്ടാൻ സംഭ്രാന്തരായി രാഷ്ട്രാണി രാജ്യകാര്യങ്ങൾ വാ അല്ലെങ്കിൽ തൈ അവരാൽ അവരോപീതാനി ക്രമക്കേടിലേക്ക് തള്ളിയിടുക. ഇത ഇവിടെ, അത്തത അവിടെ, വാ അല്ലെങ്കിൽ അശന ഭക്ഷണ പദാർത്ഥങ്ങൾ സ്വീകരിക്കുക, പാനം ചെയ്യുക, വാസ വസതി, സ്നാനം, വ്യവായ ലൈംഗിക വീഴ്ച, ഉന്മുഖ തൽപരരായ, ജീവലോകം മാനവ സമൂഹം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഭരണാധികാരികൾ എന്നറിയപ്പെടുന്നവർ കലിയുഗ പ്രഭാവത്താൽ ഇപ്പോൾ സംഭ്രാന്തരായിരിക്കുന്നു. അങ്ങനെ അവർ എല്ലാ രാജ്യങ്ങളെയും ക്രമക്കേടിലാക്കിയിരിക്കുന്നു. ഈ ക്രമക്കേടോർത്ത് ഭവതി വിലപിക്കുന്നുവോ? ഭക്ഷണപാനീയങ്ങൾ, നിദ്ര, മൈഥുനം എന്നിങ്ങനെയുള്ളവയുടെ നിയമവ്യവസ്ഥകളൊന്നും ഇപ്പോൾ സാമാന്യ ജനങ്ങൾ പാലിക്കുന്നില്ല. അവർ എവിടെയും എല്ലായിടത്തും ഇവയെല്ലാം ചെയ്യുന്ന പ്രവണതയുള്ളവരായി തീർന്നിരിക്കുന്നു. ഇതുകൊണ്ടാണ് ഭവതി അസന്തുഷ്ടയായിരിക്കുന്നത്. ഇനി ചോദിക്കുന്നത് എന്താണ് ധർമ്മരാജൻ? ഇവിടെ പറയുന്നത് കലിയുഗത്തിന്റെ പ്രഭാവം കൊണ്ട് എല്ലാ രാജ്യങ്ങളും ക്രമക്കേടിലായിരിക്കാണ്. ക്രമക്കേട് ഓർത്താണോ ഭഗവതി വിലപിക്കുന്നത്? മാത്രമല്ല ഭക്ഷണപാനീയങ്ങള്, നിദ്ര, മൈഥുനം ഇവ എന്നിങ്ങനെയുള്ളവയുടെ നിയമവ്യവസ്ഥകളൊന്നും ഇപ്പോ സാധാരണ ജനങ്ങൾ എന്ത് ചെയ്യുന്നില്ല? പാലിക്കുന്നില്ല. എല്ലായിടത്തും എന്താണ് സാധിക്കുന്നത്? ഇതിനൊക്കെ എതിർക്കാനുള്ള പ്രവണതയുള്ളവരായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇതുകൊണ്ടാണോ ഭവതി അസന്തുഷ്ടയായിരിക്കുന്നത് എന്നാണ് ഇവിടെ ധർമ്മരാജൻ ചോദിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാം മാതാജി. പ്രണാമം മാതാജി. മാതാജി. ഹരേ കൃഷ്ണ മാതാജി.